പാപ്പൂസ് കിച്ചണിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞങ്ങളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് രണ്ട് വിഭവങ്ങളാണ്, രണ്ട് സ്നാക്സാണ് ഞങ്ങൾ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്, പഴംപൊരിയും സ്വീറ്റ് കോണും. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അതോടൊപ്പം ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ പഴംപൊരിയും സ്വീറ്റ് കോണും തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്ന പഴംപൊരിയാണ്. അതിനായിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത് ഒരു 1/4 കപ്പ് മൈദ. അതാദ്യം നമ്മൾ ഒരു ബൗളിലേക്കായിട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നീട് നമ്മൾ അത് നല്ല ഒരു ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് ഒരു കുഴമ്പ് രൂപത്തിൽ കലക്കി മാറ്റണം. നല്ലപോലെ കട്ട കെട്ടാതെ നല്ലോണം സാവധാനം വെള്ളം അതിലേക്ക് ചേർത്ത് ഒഴിച്ചൊന്ന് നല്ലപോലെ ഒന്ന് കുഴമ്പ് രൂപത്തിലാക്കി മാറ്റണം. അതിനായിട്ട് നമ്മൾ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ്, ഒരാവശ്യത്തിന് ഉപ്പ് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ കട്ട കെട്ടാതെ നല്ലപോലെ യോജിപ്പിച്ച് ഒരു കുഴമ്പ് പരുവത്തിലാക്കി ഇതിൻ്റെ ബാറ്റർ തയ്യാറാക്കാൻ പോവുകയാണ്. നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ കട്ട കെട്ടാതെ നല്ല കട്ട ഉടച്ച് നല്ലപോലെ അതൊന്ന് യോജിപ്പിച്ചെടുക്കാനും വേണ്ട. നമ്മൾ മൈദ ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലപോലെ അത് കട്ട ഒടിച്ച് നല്ലപോലെ ഒരു കുഴമ്പ് പരുവത്തിലായിട്ടുണ്ട്. ഉപ്പും ആവശ്യത്തിന് ചേർത്തുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് 2 സ്പൂൺ അരിപ്പൊടി കൂടെ ചേർക്കുകയാണ്. 2 സ്പൂൺ അരിപ്പൊടി കൂടെ ഇതിലേക്കായിട്ട് ചേർക്കുകയാണ്. ഇനി അതുകൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അത് അതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് അതും നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ പഴംപൊരിയുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്കായിട്ട് 1 ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർക്കുകയാണ്. ഒരല്പം മധുരത്തിന് വേണ്ടിയിട്ടാണ്. പഴത്തിന് അല്പം മധുരം കുറവാണെങ്കിലും നമ്മൾ ഈ ബാറ്ററിൽ ഒരു ടീസ്പൂൺ പഞ്ചസാര നമ്മൾ ചേർക്കുന്നുള്ളൂ. മധുരം കൂടുതൽ ആവശ്യമുള്ളവർ അതിനനുസരിച്ച് ചേർത്താൽ മതിയാകും. അപ്പോൾ നമ്മൾ ഇവിടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പഴം അതിലേക്കായിട്ട് മുറിക്കാം. പഴംപൊരി ഉണ്ടാക്കുന്നതിലേക്കായിട്ട് പഴം നമുക്ക് മുറിക്കാം. നമ്മൾ ഈ തയ്യാറാക്കി വെച്ച ഈ ബാറ്ററിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡ കൂടെ ചേർക്കുകയാണ്. ഒരു നുള്ള് ബേക്കിംഗ് സോഡയെ ചേർക്കുന്നുള്ളൂ. നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പഴം മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് പഴംപൊരി ഉണ്ടാക്കുന്നതിനായി പഴം മുറിച്ചെടുക്കുകയാണ്. നമ്മൾ പഴംപൊരി ഉണ്ടാക്കുന്നതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം അല്പം ഓയിൽ നല്ല മുങ്ങിക്കിടന്ന് പൊരിയത്തക്ക വിധത്തിൽ ഓയിൽ നമ്മൾ അതിലേക്കായിട്ട് ഒഴിച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായതിന് ശേഷമാണ് നമ്മൾ പഴം നമ്മൾ തയ്യാറാക്കി വെച്ച ബാറ്ററിൽ ഓരോന്നായിട്ട് മുക്കിയിട്ട് ഇതിലിട്ട് പൊരിച്ചെടുക്കേണ്ടത്.
അപ്പോൾ നമ്മൾ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുറിച്ച് വെച്ച പഴത്തിൻ്റെ ഓരോ കഷ്ണങ്ങൾ നമ്മൾ ഈ ബാറ്ററിൽ എടുത്ത് വെച്ച ഈ ബാറ്ററിൽ മുക്കിയിട്ട് വെളിച്ചെണ്ണയിലേക്ക് നല്ലപോലെ എല്ലാ വശത്തും ഈ മാവാവത്തക്ക വിധത്തിൽ നല്ലപോലെ മുക്കിയതിന് ശേഷം നമ്മൾ ബാറ്റർ പഴം ഓരോന്നായിട്ട് ഈ പാനിലേക്ക് വെക്കുകയാണ്. അപ്പോൾ ഒരു വശം നന്നായിട്ട് ആയിട്ടുണ്ട്. നമ്മളതൊന്ന് മറച്ചിട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മുടെ മറച്ചിട്ട് ആ വശം കൂടെ നല്ലപോലെ വെന്തതിന് ശേഷം ഒന്ന് നല്ലപോലെ പൊരിഞ്ഞു വന്നതിന് ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. പഴംപൊരി റെഡി ആയിട്ടുണ്ട്. നമുക്കതൊരു പ്ലേറ്റിലേക്കായിട്ട് വറുത്ത് കോരാം. അപ്പോൾ നമ്മുടെ പഴംപൊരി നല്ലപോലെ രണ്ട് വശവും മുരിഞ്ഞ് നല്ലപോലെ ആയിട്ടുണ്ട്. ബാക്കിയുള്ള പഴവും കൂടെ നമുക്കിതുപോലെ പൊരിച്ചെടുക്കാം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് സ്വീറ്റ് കോൺ ആണ്. നമ്മൾ കടയിൽ നിന്ന് നമ്മൾ ഇപ്പോൾ എല്ലായിടത്തും ലഭ്യമാണ്. ഇങ്ങനത്തെ ചോളം വാങ്ങാനായിട്ട് കിട്ടും. ഇത് നമ്മൾ പൊളിക്കണം. ഇതിൻ്റെ തോല് നമ്മൾ ഈ പുറമേയുള്ള ഇതൊക്കെ നമ്മളിങ്ങനെ പൊളിച്ചെടുത്തിട്ട് ഇത് നമ്മൾ കുക്കറിലിട്ട് വേവിക്കുകയാണ് വേണ്ടത്. ഇതിങ്ങനെ പൊളിച്ചെടുക്കാൻ കിട്ടും. പൊളിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ നമ്മളതിൻ്റെ അകത്ത് ചോളം നമുക്ക് കാണാം. നമ്മൾ ഒക്കെ മാറ്റിക്കഴിഞ്ഞാൽ ചോളം അതുപോലെ ഇതുപോലെ തയ്യാറാക്കി പാളിയൊക്കെ പുറത്തെടുത്ത് കഴിഞ്ഞിട്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം നമ്മളിത് കുക്കറിലിട്ട് വേവിക്കാനായിട്ട്. നമ്മൾ കോണ് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ കഷ്ണങ്ങളാക്കി മുറിച്ചതിന് ശേഷം നമ്മളതൊരു കുക്കറിൽ വേവിക്കാനായിട്ട് വെക്കുകയാണ്. കുക്കറിൽ ഒരു 3 വിസിലോളം കുക്കറിൽ വന്നാൽ നമ്മളിത് വെന്ത് കിട്ടും. നമ്മളിതൊന്ന് കുക്കറിൽ വെച്ച് വേവിക്കാം. നമ്മൾ നേരത്തെ വേവിച്ച ചോളം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ ആ ചോളത്തിൽ നിന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ അടർത്തി മാറ്റിയതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. നമ്മളിങ്ങനെ ഓരോന്നായിട്ട് അതിൽ നിന്ന് ഓരോന്ന് അടർത്തി മാറ്റണം. ഇനി നമുക്കത് സ്വീറ്റ് കോണ് തയ്യാറാക്കാം. അപ്പോൾ നമ്മൾ കോണ് അടർത്തി മാറ്റിയ ഇതാണ് ഇവിടെ കാണുന്നത്. ഇനി നമ്മളിതൊന്ന് സ്വീറ്റ് കോൺ ആക്കാൻ വേണ്ടിയിട്ട് ഒന്ന് റെഡിയാക്കാൻ വേണ്ടി പോവുകയാണ്. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്ക് അല്പം ബട്ടർ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അല്പം ബട്ടർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നല്ല ഹോം മെയ്ഡ് ബട്ടറാണ് നമ്മളിവിടെ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. ബട്ടർ ഇതിലേക്കായിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ബട്ടർ നല്ലപോലെ മെൽറ്റ് ആയതിന് ശേഷമാണ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കോൺ ഇതിലേക്കായിട്ട് ചേർക്കേണ്ടത്. നമുക്ക് കോണ് അല്പമായിട്ട് ഇതിലേക്കായിട്ട് ചേർത്ത് കൊടുക്കാം. ബട്ടറിൻ്റെ ടേസ്റ്റ് അധികമായിട്ട് ആവശ്യമുള്ളത് ഒരുപാട് ബട്ടർ ഉപയോഗിച്ചിട്ട് ഇത് തയ്യാറാക്കാവുന്നതാണ്. നമ്മൾ ബട്ടറൊക്കെ ചേർത്ത് കോൺ നല്ലപോലെ മിക്സ് ചെയ്യാണ്. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം.
നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബട്ടറും ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഇട്ടുണ്ട്. നമ്മൾ സ്വീറ്റ് കോൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിത് മാളുകളിലും ഒക്കെ പോയാൽ കഴിക്കുന്ന സാധനമാണ്. നമുക്ക് വേണമെങ്കിൽ സ്വീറ്റ് കോൺ, ഫ്രോസൺ കോൺ നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പം അത് ഉപയോഗിച്ചിട്ടും ഇതിങ്ങനെ തയ്യാറാക്കാവുന്നതാണ്. അത് നമ്മൾ വെറുതെ ഒന്ന് വെള്ളത്തിൽ ഒന്ന് തിളച്ചതിന് ശേഷം അത് ഊറ്റിയെടുത്തിട്ട് അതിലിതുപോലെ ബട്ടറും ഉപ്പൊക്കെ ചേർത്ത് നമുക്ക് ഇങ്ങനെ തയ്യാറാക്കാവുന്നതാണ്. നമ്മളിവിടെ ചോളം വാങ്ങിയിട്ട് അത് പുഴുങ്ങിയതിന് ശേഷമാണ് നമ്മളിവിടെ ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണിത്, സ്വീറ്റ് കോണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്തായാലും വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിത് ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ സ്വീറ്റ് കോൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു സ്നാക്ക് എല്ലാവരും എന്തായാലും തയ്യാറാക്കി നോക്കണം.